ഗൈസ് സെപ്റ്ററിൻ്റെ ഹൈഡൻസറിൽ തുരുമ്പ് വരാൻ തുടങ്ങി ഗൈസ്. കണ്ട നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്യും ഗൈസ്. ഡെഡിയുടെ ടൂൾസ് കിറ്റാണ് ഗൈസ്. ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. രണ്ടുകൂടെ ഒരു 12-13 കിലോ ഉണ്ട്. ഹലോ സൈലൻസർ ഇല്ലാതെ സൗണ്ട് എങ്ങനെ? ഫോൺ തെറിച്ച് പോയി കഴിച്ചു. എടി എങ്ങനെയുണ്ട് സൗണ്ട്? എങ്ങനെയുണ്ട്? ഒറിജിനലിൻ്റെ സൗണ്ടും എക്സോസ്റ്റ് ഇല്ലാത്ത സൗണ്ട്, എൻ്റെ ദൈവമേ. സീൻ സാധനം. സൈലൻസർ അയച്ചു പറയേണ്ടി വരുമോ? അപ്പം നമുക്കവിടെ പണി തുടങ്ങാം ഗൈസ്. നമ്മൾ അയച്ചത് സൗണ്ടിന് വേണ്ടിയിട്ടല്ല, സൈലൻസിനുള്ളിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. സാധനം റെഡി ആക്കിയിട്ടുണ്ട്. ആവും ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ അകത്ത് എന്തെങ്കിലും പെയിൻറ്റും കൂടെ അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വീണ്ടും തുരുമ്പ് വരും. സെറ്റ് ഗൈസ്, നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. സോ യാ ഇല്ല ഇങ്ങനെ തിരിക്ക്